പറയാനുള്ള എനിക്ക് ഭയങ്കര എക്സൈറ്റഡ് ആണ്. എന്താണ് റോഡ് പണി കഴിഞ്ഞിട്ട് എന്താ ലുക്ക് ചെയ്യാൻ പോണേ അതാണല്ലേ. അപ്പൊ നമുക്ക് നോക്കാം.
മിക്കവാറും ഫാമിലിക്ക് ഒരു റോഡ് ആ സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ എന്തെന്നായാലും ആ റോഡ് നമ്മുടെ വാർഡിലെ മെമ്പറായ ജിസി, അതുപോലെ ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന എല്ലാ നല്ല, അതുപോലെ തന്നെ പഞ്ചായത്ത് മെമ്പർമാരായ റഷീദ് ഉൾപ്പെടെ ഈ ചടങ്ങിൽ പങ്കെടുക്കുന്ന പ്രിയമുള്ള അപ്പോ സുഹൃത്തുക്കളെ, നമ്മുടെ റോഡ് അങ്ങോട്ട് ഉദ്ഘാടനം കഴിഞ്ഞ് സംഭവം പൊളിയായി. അപ്പൊ നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റ്, പഞ്ചായത്ത് മെമ്പേഴ്സ് എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. സംഭവം പൊളി വൈബായിരുന്നു, സംഭവം കളറായി. അപ്പൊ എല്ലാവർക്കും നല്ലൊരു ശുഭദിനം നേരുന്നു. അപ്പൊ ഇനി കാണണ്ട.